أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وصلى الله على سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. കേരളത്തിലെ ഇസ്ലാമിക മതബോധിക സമന്വയ വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കമായ കടമേർ റഹ്മാനിയ അറബിക് കോളേജിൻ്റെ സ്ഥാപകനും സൂഫി വദ്യനുമായിരുന്ന മഹാനായ ചീക്കിലോട്ട് കുഞ്ഞമ്മദ് മുസ്ലിയാർ എന്ന സ്വാത്തിക വദ്യൻ്റെ ജീവിതവും ആ മഹാമനീഷിയുടെ ജീവിതത്തിൻ്റെ നല്ല സന്ദേശങ്ങളും ഓർത്തെടുക്കുകയും ഓരോ ഇസ്ലാമിക പ്രബോധകനും പ്രത്യേകിച്ച് സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രചാരകനും എക്കാലത്തും മാതൃകയാക്കേണ്ട ഒരു മഹത്തായ ജീവിതത്തിനുടമയായ ആ വലിയ മഹാമനീഷിയുടെ ജീവിതം നിരന്തരമായി ഓർക്കേണ്ടതും പറയേണ്ടതും അനുസ്മരിക്കേണ്ടതുമാണ് എന്ന് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. ഒരു മനുഷ്യന് എത്ര വലിയ ത്യാഗം ചെയ്യാനാകുമോ, നിരന്തരമായി ഇടപെടൽ നടത്തി അല്ലെങ്കിൽ നിരന്തരമായി പ്രവർത്തിക്കാൻ കർമ്മനിരതനാവാൻ ഒരു മനുഷ്യൻ എത്രമേൽ സാധിക്കുമോ, അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മഹാനായ ചീക്കിലോട്ട് കുഞ്ഞമ്മദ് മുസ്ലിയാർ എന്ന ബാനി ഹസ്രത്ത്. റഹ്മാനിയ അറബിക് കോളേജ് എന്ന വലിയ സ്ഥാപനത്തിന് വേണ്ടിയുള്ള മഹാനവറുകളുടെ ശ്രമങ്ങളും അതിൻ്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടിയുള്ള നിരന്തര അധ്വാനങ്ങളും ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. എന്നാൽ അതിനേക്കാൾ ഉപരിയും അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി തന്നെ നമുക്ക് പറയാൻ കഴിയും, ഒരു മനുഷ്യനൊരു വിശ്വാസിക്ക് ഉണ്ടായിരിക്കേണ്ട മുഴുവൻ ക്വാളിറ്റികളും ഒരു സാമൂഹ്യ സേവകനുണ്ടായിരിക്കേണ്ട മുഴുവൻ ഗുണങ്ങളും ഒത്തുചേർന്ന മനുഷ്യനായിരുന്നു മഹാനായ ചീക്കിലോട്ട് കുഞ്ഞമ്മദ് മുസ്ലിയാർ എന്ന ബാനി ഹസ്രത്ത്. ആയിരത്തി തൊള്ളായിരത്തി 1925 ചീക്കിലോട്ടോർ എന്നറിയപ്പെട്ട ചീക്കിലോട്ട് കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ, ചീക്കിലോട്ടോർ എന്നറിയപ്പെട്ട ആ വലിയ മഹാമനീഷി, അദ്ദേഹത്തിൻ്റെ ഏക മകനായിട്ടാണ് മഹാനായ ചീക്കിലോട്ട് കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ ജനിക്കുന്നത്. കുടുംബ പശ്ചാത്തലം തന്നെ മലയാളക്കരയുടെ പ്രത്യേകത, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ പരിശുദ്ധമായ ദീനിൻ്റെ വെള്ളി വെളിച്ചം ഏറ്റുവാകാൻ ഭാഗ്യം സിദ്ധിച്ചു എന്ന് മാത്രമല്ല, ആ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ആശയങ്ങളും ആദർശങ്ങളും പരിശുദ്ധമായ ദീനിൻ്റെ ഓരോ പാഠങ്ങളും വളരെ കൃത്യമായി സമൂഹത്തിലെത്തിക്കാൻ ഒട്ടനവധി ഉലമാക്കൾ ചേർന്നിരുന്ന് പ്രവർത്തിച്ച ഒരു വലിയ പാരമ്പര്യം മലയാളക്കരക്കുണ്ട്. പൊന്നാനി കേന്ദ്രീകരിച്ച കാലഘട്ടത്തിൽ മഹാന്മാരായ മഹദൂമ്മമാരുടെ നേതൃത്വത്തിൽ ആ പ്രവർത്തനം നടന്നപ്പോൾ അതേ സമയത്ത് തന്നെ രണ്ടാം പൊന്നാനി എന്നറിയപ്പെടുന്ന നാദാവരവും പരിസര പ്രദേശവും പ്രത്യേകിച്ച് ഈ ദൗത്യ നിർവഹണത്തിൽ വലിയ പങ്കാളിത്തം വഹിച്ച കടമേരിയിലെ നിരവധി പണ്ഡിത കുടുംബങ്ങൾ നമ്മൾ ചരിത്രത്തിൽ കാണുകയാണ്.
അത്തരത്തിലുള്ള വലിയൊരു മഹാമനീഷി കീഴണ കുഞ്ഞം കുഞ്ഞമത കുട്ടി മുസ്ലിയാർ എന്നറിയപ്പെടുന്ന വലിയ സൂഫി വൈദ്യൻ, ആ മഹാമനീഷിയുടെ പുത്രനായിരുന്നു ചീക്കിലോട്ടോർ എന്നറിയപ്പെടുന്ന ചീക്കിലോട്ട് കുഞ്ഞമത മുസ്ലിയാരുടെ പ്രിയപ്പെട്ട പിതാവ് ചീക്കിലോട്ട് കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ. അള്ളാഹു സുബ്ഹാനഹു വതആല അവരെയും നമ്മയും അള്ളാഹു സ്വർഗീയാരാമത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ കീഴണ കുഞ്ഞമത മുട്ടി മുസ്ലിയാരുടെ പ്രധാനപ്പെട്ട രണ്ട് പുത്രന്മാരായിരുന്നു ചീക്കിലോട്ടോർ എന്നറിയപ്പെട്ട ചീക്കിലോട്ട് കുഞ്ഞബ്ദുള്ള മുസ്ലിയാരും. കടമേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും വിശ്വാസി സമൂഹത്തിന്റെ വലിയ ആശയവും പ്രതീക്ഷയും വലിയ തണലുമായിരുന്ന ചെറക്കലോർ എന്നറിയപ്പെട്ടിരുന്ന ചെറക്കൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, കുടുംബ പശ്ചാത്തലം തന്നെ മഹാനവരുടെ പിതാവും പിതാവിന്റെ പിതാവും, ആ വലിയ പാരമ്പര്യം പാണ്ഡിത്യത്തിന്റെയും തസവൂഫിന്റെയും ഒരു പ്രദേശത്തുകാരുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കാൻ, അത് ആത്മീയമായതും ഭൗതികമായതും രണ്ടും പരിഹരിച്ച് നൽകാൻ കെൽപ്പുള്ള വലിയ പണ്ഡിതന്മാർ ജന്മം കൊണ്ട ഒരു കുടുംബത്തിൽ ഒരു പ്രദേശത്താണ് മഹാനായ ചീക്കിലോട്ട് കുഞ്ഞമത മുസ്ലിയാർ ജനിക്കുന്നത്. മഹാനവരുകൾ പ്രാഥമിക പഠനത്തിന് ശേഷം പ്രിയപ്പെട്ട പിതാവിന്റെ സഹോദരൻ ചെറക്കലോർ എന്നറിയപ്പെട്ടിരുന്ന ചെറക്കൽ അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ അടുത്ത് നിന്ന് കിതാബുകൾ ഓതിപ്പഠിക്കുകയും അതിനുശേഷം ഒരു വലിയ തീരുമാനം എന്നോണം, അള്ളാഹുവിന്റെ വലിയ ഒരു നിശ്ചയം എന്നോണം, മഹാനവറുകൾ മഹാനായ ശൈഖുനൽ മർഹൂം കോട്ടുമൽ ഉസ്താദിന്റെ ദർസിലേക്ക് മഹാനവറുകൾ പോവുകയാണ്. മഹാനവറുകളുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏടായ കടമേരി റഹ്മാനിയുടെ തുടക്കവും അതിൻ്റെ പ്രവർത്തനങ്ങളും മഹാനായ കോട്ടുമൽ ഉസ്താദുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതും, അതേ കോട്ടുമൽ ഉസ്താദിന്റെ ദർസിലേക്ക് മഹാനായ ചീക്കിലോട്ട് കുഞ്ഞമത മുസ്ലിയാർ എന്ന ബാനി ഹസ്രത്ത് തന്റെ തുടർ പഠനത്തിന് വേണ്ടി പോയി എന്നതും നമുക്കിവിടെ ഓർമ്മിക്കാൻ കഴിയുകയാണ്. മാത്രമല്ല ആ ദർസിൽ മഹാനായ ചീക്കിലോട്ട് കുഞ്ഞമത മുസ്ലിയാരുടെ കൂടെ ദർസിൽ ഉണ്ടായിരുന്നത് പിൽക്കാലത്ത് കടമീർ റഹ്മാനി അറബിക് കോളേജിന്റെ എന്ന് മാത്രമല്ല മലയാളക്കരയിലെ മതബൗദ്ധിക സമന്വയ വിദ്യാഭ്യാസത്തിന്റെ എല്ലാമായിരുന്ന മഹാനായ എം എം ബഷീർ മുസ്ലിയാർ നബ്ബറല്ലാഹു മർക്കദ മഹാനവറുകൾ മഹാനായ ചിക്കിലോട്ട് കുഞ്ഞമത മുസ്ലിയാരുടെ കൂടെ ദർസിലുണ്ടാവുകയാണ്. രണ്ടു വർഷം മാത്രം പഠനം നടത്തി പിതാവിന്റെ രോഗം കാരണം മഹാനവറുകൾ തിരിച്ച് നാട്ടിലേക്ക് പോരുന്നു. ഒരു വലിയ ദൗത്യം മഹാനായ ചിക്കിലോട്ട് കുഞ്ഞമത മുസ്ലിയാരെ ഏൽപ്പിക്കപ്പെടുകയാണ്. പിതാവ് രോഗശയ്യയിൽ വീട്ടിൽ കിടക്കുമ്പോ എല്ലാ ഉത്തരവാദിത്തങ്ങളും ആ പ്രദേശത്തുകാരുടെ വിവിധ പ്രയാസങ്ങൾ, മഹാനായ ചീക്കിലോട്ട് കുഞ്ഞമത മുസ്ലിയാരുടെ വലിയ പ്രത്യേകത ഒരു ദീനീ പ്രവർത്തകൻ എന്നതിനേക്കാൾ ഉപരി, ഒരു ദീനീ സംവിധാനത്തിന് തുടക്കക്കാരൻ എന്നതിനേക്കാൾ ഉപരി, ഒരു വിശ്വാസിക്കുണ്ടായിരിക്കേണ്ട മുഴുവൻ ഗുണങ്ങളും ഒത്തിണങ്ങിയ മഹാമനീഷിയായിരുന്നു ചീക്കിലോട്ട് കുഞ്ഞമത മുസ്ലിയാർ. അങ്ങനെ പറയാനുള്ള കാരണം ആ പ്രദേശത്ത് സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവർ, മകളെ കെട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകൾ, ആ പ്രദേശത്തെ അനാഥകൾ, ആ പ്രദേശത്തെ അഗതികൾ, എല്ലാവരെയും സംരക്ഷിക്കാനും അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കാനും മുൻപന്തിയിൽ നിന്ന് മഹാനായ ചീക്കിലോട്ട് കുഞ്ഞമത മുസ്ലിയാർ പ്രവർത്തിച്ചിരുന്നു. റഹ്മാനി എന്ന വലിയ വിദ്യാഭ്യാസ സ്വപ്നം പൂർത്തീകരിക്കുന്നതിന് മുന്നേ തന്നെ മഹാനവരുടെ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് തുടക്കം 1954 ഇളയുടെ മദ്രസയുടെ സംസ്ഥാപനത്തിന് വേണ്ടി ഇളയുടെ മദ്രസ എന്ന വലിയ സ്ഥാപനം ആ പ്രദേശത്തുകാർക്ക് വേണ്ടി അവിടെ ഉണ്ടാക്കിയെടുക്കാൻ 1954 മഹാനായ കൂട്ടുമൽ ഉസ്താദിനെയും മഹാനായ കെ വി ഉസ്താദിനെയൊക്കെ ഒരുമിച്ച് കൂട്ടി
വിവിധ പ്രദേശങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത വലിയ വാദ സംഘടിപ്പിച്ചുകൊണ്ട് തൻ്റെ സംഘാടക മികവിൻ്റെയും അല്ലെങ്കിൽ തൻ്റെ വലിയ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ തുടക്കം മഹാനവർ അവിടെ വെച്ച് ആരംഭിക്കുകയാണ്. അതിനുശേഷമായിരുന്നു 1972 മലയാളക്കരയിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് സാഹചര്യത്തിലാണോ രൂപീകൃതമായത് അതേ സാഹചര്യം വടകര താലൂക്കിലും പരിസരത്തും ഉണ്ടാവുകയാണ്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പാരമ്പര്യ ആശയങ്ങൾ നമ്മളെക്കാലവും നെഞ്ചോട് ചേർത്ത് വച്ച പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ തെറ്റാണ് എന്ന് പറയുകയും ആ ആശയാദർശങ്ങൾ വളച്ചൊടിച്ചുകൊണ്ട് ബിദ്അത്തിന്റെ ആശയം നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന വടകര താലൂക്കിലെയും പരിസര പ്രദേശങ്ങളിലെയും ആളുകളിലേക്ക് പ്രചരിപ്പിക്കാനുള്ള ഗൂഢലക്ഷ്യവുമായി സാധു സംരക്ഷണ സമിതി എന്ന പേരിൽ ചില ആളുകൾ രംഗത്ത് വരികയാണ്. ആ ഘട്ടത്തിലാണ് മഹാനായ ചീക്കിലോട്ട് കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് തൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ ഗൗരവം ബോധ്യപ്പെടുകയും മഹാനവറുകൾ ആ കാലഘട്ടത്തിൻ്റെ എല്ലാമെല്ലാമായിരുന്ന മഹാനായ സൂഫി വല്യൻ ഷെയ്ഖുൽ മർഹൂം മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദിനെ സമീപിക്കുന്നത്. അള്ളാഹു മഹാനവാവിൻ്റെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. മഹാനവറുകളെ സമീപിക്കുകയും മഹാനവറുകൾ മഹാനായ ചീക്കിലോട്ട് കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാരുടെ ത്യാഗസന്നദ്ധതയുടെ ഈ സ്ഥാപനത്തിന് വേണ്ടി എന്നല്ല ദീനി സംവിധാനത്തിന് വേണ്ടി അള്ളാഹുവിന് വേണ്ടി എല്ലാം ത്യജിക്കാൻ ഒരു മനുഷ്യൻ തയ്യാറായിരുന്നു എന്നതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഉദാഹരണം മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദ്. ഒരു കൺവെൻഷൻ വിളിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു വന്ന മഹാനായ ചീക്കിലോട്ട് കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാരോട് പറയുന്നത്, നിങ്ങൾ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പനെട്ടിക്കണം, എന്നിട്ട് പള്ളിയിൽ ഇത്തിക്കാഫിരുന്ന് മഹാന്മാരായ സുഹാബുൽ ബദറിന്റെ പേരിൽ യാസീൻ ഓതി തിരിച്ചു വരണമെന്ന് പറഞ്ഞപ്പോ ഒരു പ്രാവശ്യം ചെയ്തു മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദിനെ സമീപിച്ചു. മഹാനവർ തിരിച്ചു പറഞ്ഞേക്കുകയാണ്. എന്നാൽ യാതൊരു പ്രയാസവും ഇല്ലാതെ മഹാനായ ചീക്കിലോട്ട് കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ തിരിച്ചു വന്നു. അതേ പ്രാവശ്യം ഒരു പ്രാവശ്യം കൂടി അത് ആവർത്തിച്ചുകൊണ്ട് തിരിച്ച് മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദിന്റെ സമീപത്തിലേക്ക് എത്തിച്ചേരുകയാണ്. വീണ്ടും മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദ് മഹാനായ ചീക്കിലോട്ട് കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ തിരിച്ചയക്കുകയാണ്. എന്നാൽ യാതൊരു പ്രയാസവും ഇല്ലാതെ ഒരു വൈമനസ്യവും ഇല്ലാതെ നിശ്ചയദാർഢ്യം എന്ന വലിയ ഒരു വലിയ വിശേഷണം ഒരു ഗുണം ഒരു ജീവിത ഗുണം മഹാനായ ചീക്കിലോട്ട് കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാരോട് നമുക്ക് കാണാൻ കഴിയുകയാണ്. മഹാനവറുകൾ ഒരു പ്രയാസവും ഇല്ലാതെ അത് ഏറ്റെടുത്തുകൊണ്ട് വീണ്ടും മൂന്നാം തവണയും അത് ചെയ്ത് മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദിന്റെ സമ്മതത്തിന് വേണ്ടി മഹാനവറുകളുടെ സമ്മതത്തിലേക്ക് എത്തിച്ചേരുകയാണ്. മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദ് സമ്മതം കൊടുക്കുകയും മഹാനായ കൂട്ടുമല ഉസ്താദിന്റെ സാന്നിധ്യത്തിൽ വടകര താലൂക്കിലെയും പരിസര പ്രദേശങ്ങളിലെയും മുഴുവൻ ആലിമീങ്ങളെയും ഉലമാക്കളെയും ചേർത്തിരുത്തി ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ ഒരു വലിയ കൺവെൻഷൻ എല്ലാവരെയും ആകർഷിക്കുന്ന രൂപത്തിൽ ഒരു കത്ത് തയ്യാറാക്കി തൻ്റെ സംഘാടക മികവിൻ്റെ ഏറ്റവും മനോഹരമായ ഉദാഹരണമായി എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഒരു വലിയ കൺവെൻഷൻ കടമേലിൽ വെച്ച് മഹാനവർ വിളിച്ചു ചേർക്കുകയാണ്. ആ കൺവെൻഷനിൽ റഹ്മാനി എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഉണ്ടാക്കാൻ എല്ലാവരും ഒരുമിച്ച് തീരുമാനിക്കുകയും ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് നമുക്കിതിന് പരിഹാരം എന്നവർ ഒരുമിച്ച് തീരുമാനിക്കുകയും അതിൻ്റെ മാനേജറായി അതിൻ്റെ മുമ്പിൽ മഹാനായ ചീക്കിലോട്ട് കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാരെ എല്ലാവരും ഒന്നടങ്കം തീരുമാനിക്കുകയും മഹാനവറുകൾ പിന്നീട് അങ്ങോട്ട് ഊണും ഉറക്കവും ഇല്ലാതെ രാപ്പരകളിൽ വ്യത്യാസമില്ലാതെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് എല്ലാം ത്യജിച്ചുകൊണ്ട് മഹാനവറുകൾ എല്ലാ പരിഹാസങ്ങളും ആളുകളുടെ വല്ലാത്ത വാക്കുകൾ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ പിന്തിരിപ്പിക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ ഇതൊക്കെ അനുകൂലമാക്കി മാറ്റി എല്ലാവരോടും പുഞ്ചിരിച്ച് ആ വലിയ മനുഷ്യൻ റഹ്മാനിയ എന്ന വലിയ സ്വപ്നത്തിന് വേണ്ടി മഹാനവറുകൾ ആ നിമിഷം തയ്യാറെടുക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ഓരോ നിമിഷങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ സ്ഥാപനത്തിൻ്റെ ഉയർച്ചക്കും ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചക്കും നിരന്തരമായി പ്രവർത്തിക്കുന്ന കർമ്മനിരതനായൊരു മനുഷ്യനെയാണ്. മഹാനവറുകൾ എല്ലാം ത്യജിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം പിന്നീട് അങ്ങോട്ട് ഈ സ്ഥാപനത്തിൻ്റെ ഉയർച്ചക്ക് വേണ്ടിയായിരുന്നു. രാവിലെ ഒരു കാൽച്ചായയും കുടിച്ച് തൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ വയറുനിറക്കാൻ മഹാനവറുകൾ വടകര താലൂക്കിലെയും പരിസര പ്രദേശങ്ങളിലെയും ഓരോ വീടുകളും പ്രിയപ്പെട്ടവരെ ആ കടമേരി പ്രദേശത്തെ വലിയ കുടുംബത്തിൽ ജനിച്ച മഹാനായ ചീക്കിലോട്ട് കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ ഒരു കാലിച്ചാക്കുമായി ഓരോ വീടും കയറിയിറങ്ങുകയാണ്. എന്താണോ കിട്ടുന്നത് അതൊക്കെ സ്വരൂപിച്ച് ഒരുപക്ഷെ ഉച്ചഭക്ഷണം കഴിക്കാൻ മഹാനവറുകൾക്ക് അവസരം കിട്ടിയിട്ടുണ്ടാവില്ല.
രാവിലെയുള്ള ചായ കുടിക്കാൻ മഹാനവർക്ക് അവസരം കിട്ടിയിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ പല വീട്ടുകാരും മഹാനവറുകളെ കാണുമ്പോൾ ആട്ടി അകറ്റുന്ന സാഹചര്യം പോലും പല സമയങ്ങളിലായി ഉണ്ടായിട്ടുണ്ട്. ഒരു ഉച്ച സമയം, നട്ടുച്ച സമയം 2 മണിക്ക് ഒരു വീട്ടിൽ വളരെ വിഷമിച്ചുകൊണ്ട് മഹാനായ ചീക്കലോട്ട് കുഞ്ഞുമത മുസ്ലിയാർ രാവിലെ കുടിച്ച ചായവും വയറ്റിലൊന്നുമില്ലാതെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് വീട്ടിലേക്ക് അരച്ചെന്നപ്പോൾ വീട്ടുകാർ ഭക്ഷണം ഒരുക്കി വെക്കുന്ന തിരക്കിൽ മഹാനായ ചീക്കലോട്ട് കുഞ്ഞുമത മുസ്ലിയാരെ കണ്ടപ്പോൾ എല്ലാം അടുക്കളയിലേക്ക് മാറ്റിവെച്ചുകൊണ്ട് ഇങ്ങനെ പല തട്ടിപ്പുകാരും പല ഘട്ടങ്ങളിൽ ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് മഹാനായ ചീക്കിലോട്ട് കുഞ്ഞുമത മുസ്ലിയാരെ തിരിച്ചയക്കുന്ന ഒരു രംഗം നമ്മൾ കാണുകയാണ്. ഇതൊന്നും മഹാനവറുകളെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഈ ഉദ്യമത്തിൽ നിന്നും ഈ വലിയ തീരുമാനത്തിൽ നിന്നും മഹാനവറുകളെ പിന്തിരിപ്പിക്കാൻ ഒരു കാരണമായിരുന്നില്ല. അതിലേറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഈ സ്ഥാപനത്തിൻ്റെ കെട്ടിട പൂർത്തീകരണം നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം വന്നപ്പോൾ എല്ലാവരും പരിഹസിച്ചു, എല്ലാവരും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ആ ഘട്ടത്തിലാണ് സിംഗപ്പൂരിലേക്ക് സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി യാത്ര പോകാൻ തീരുമാനിക്കുകയും പലരെയും ടിക്കറ്റിൻ്റെ കാശിനു വേണ്ടി സമീപിച്ചപ്പോൾ ആരും കൊടുക്കാത്ത ഘട്ടത്തിൽ മഹാനവറുകൾ തൻ്റെ വീട്ടിൽ തൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് കൊടുക്കേണ്ട തേങ്ങ വിറ്റതിൻ്റെ കാശ് കൊണ്ട് മഹാനവറുകൾ സിംഗപ്പൂരിലേക്ക് യാത്ര പോവുകയാണ്. ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ, ഒരു മനുഷ്യൻ തൻ്റെ ആയുസ് മുഴുവൻ ഈ വലിയ സ്ഥാപനമെന്ന തൻ്റെ ലക്ഷ്യപൂർത്തീകരണത്തിന് വേണ്ടി എല്ലാം സമർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ത്യാഗം, അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മത, പരിശുദ്ധമായ ഈ സ്ഥാപനം, കടമേരി പള്ളി, ഇളയുടെ മദ്രസ, വിവിധ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയത്തും അദ്ദേഹം കണക്കുകളിൽ അദ്ദേഹം കാണിച്ച അതീവ സൂക്ഷ്മത നമുക്ക് കാണാൻ കഴിയുന്നു. നമുക്ക് വലിയ മാതൃകയാണ്. അതോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിൽ ജീവിച്ച ഒട്ടനവധി സൂഫിയാക്കളുമായി വലിയ ബന്ധം സ്ഥാപിക്കുകയും അതോടൊപ്പം തന്നെ തൻ്റെ നിത്യജീവിതത്തിൽ എല്ലാ പ്രയാസവും സഹിച്ച് രാത്രി ഏറെ വൈകി വീട്ടിൽ തിരിച്ചു വന്നാലും വാഹനമില്ലാത്ത കാലത്ത് കിലോമീറ്ററുകൾ സഞ്ചരിച്ച മഹാനായ ചീക്കിലോട്ടോർ വീട്ടിൽ തിരിച്ചു വന്നാലും ഒരു തഹജ്ജുദ് പോലും ഒഴിവാക്കാതെ ഫർദുകൾ കൃത്യമായി നിർവഹിച്ച് ഓരോ ഘട്ടങ്ങളിലെയും സുന്നത്തുകൾ വളരെ കൃത്യമായി പാലിച്ച് ജീവിതത്തിലെ ഇബാദത്തിൻ്റെ കാര്യത്തിലും സൂക്ഷ്മതയുടെ കാര്യത്തിലും ആത്മീയമായ വലിയ ഉന്നതി കൈവരിക്കാനുള്ള നിരന്തര പരിശ്രമവും ഈ ശ്രമത്തിൻ്റെ കൂടെ മഹാനായ ചീക്കിലോട്ടോരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുകയാണ്. അതിനുശേഷം മഹാനവറുകൾ ഈ സ്ഥാപനമെന്ന വലിയ സ്വപ്നം റഹ്മാനി അറബി കോളേജിൽ ഒതുക്കാതെ വിവിധ വിദ്യാഭ്യാസ സംവിധാനങ്ങളാക്കി ബോഡി മദ്രസ ആരംഭിച്ച് വനിതാ കോളേജ് ഒരു സ്വപ്നമായി കണ്ട് പബ്ലിക് സ്കൂൾ ഒരു സ്വപ്നമായി മഹാനവറുകൾ പങ്കുവെക്കുകയും അവസാനം കോഴിക്കോട്ട് വെച്ച് മഹാനായ ശൈഖുനൽ മർഹൂം ഈ സ്ഥാപനത്തിനെല്ലാമെല്ലാമായിരുന്ന മഹാനായ ശൈഖുന കൂട്ടുമല ബാപ്പ ഉസ്താദ് നബറല്ലാഹു മർഖദ മഹാനുബാബൻ്റെ നിരന്തര പ്രവർത്തനത്തിൻ്റെ ഫലമായി കോഴിക്കോട്ട് ഒരു സ്ഥിരവരുമാന സംവിധാനം എന്ന രൂപത്തിൽ മുഗൾ ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തിയായപ്പോൾ അന്നവസാന ഘട്ടത്തിൽ രോഗശയ്യയിൽ കിടക്കുന്ന മഹാനായ ചീക്കിലോട്ട് കുഞ്ഞമ്മദ് മുസ്ലിയാർ ആ വലിയ തൻ്റെ സ്ഥാപനത്തിൻ്റെ എല്ലാമെല്ലാമായ സ്ഥാപനത്തിൻ്റെ മക്കളെക്കാൾ സ്നേഹിച്ച തൻ്റെ എല്ലാറ്റിനേക്കാളും സ്നേഹിച്ച പ്രിയപ്പെട്ട സ്ഥാപനത്തിൻ്റെ ഭാവി സംവിധാനങ്ങൾക്ക് വേണ്ടി അവൾ ഉണ്ടാക്കപ്പെട്ട ആ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ മഹാനവറുകൾ പങ്കെടുക്കുകയും അതിൻ്റെ ചുമരിൽ തൊട്ടുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മകൻ കുഞ്ഞബ്ദുള്ളയുടെ മേനിയിൽ സ്പർശിക്കുന്നത് പോലെയുണ്ടെന്ന് മഹാനായ ചീക്കിലോട്ട് കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, 1987 കോഴിക്കോട്ടെ സ്വകാര്യ ഹോസ്പിറ്റലിൽ വെച്ച് മഹാനവറുകൾ ഈ രോഗത്തോട് വിട പറയുന്ന ആ ഘട്ടം വരെ ആ മഹാനുഭാവൻ്റെ സ്വപ്നം ഈ പരിശുദ്ധമായ സ്ഥാപനമായിരുന്നു. ആ മഹാനുഭാവൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിനെ പ്രതിരോധിക്കാൻ കെൽപ്പുള്ള യുവ പണ്ഡിതന്മാരെ സമർപ്പിക്കാൻ എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു സ്ഥാപനത്തിൻ്റെ വളർച്ചയായിരുന്നു. ആ മഹാനവറുകളുടെ വിദ്യാഭ്യാസ കാഴ്ചപ്പാട് അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിരുന്നു. മഹാനായ എം ബഷീർ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ദിഷണാശാലിയായിരുന്ന മഹാപണ്ഡിതനെ തൻ്റെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരികയും ബ്ലാക്ക് ബോർഡ് ഉപയോഗിച്ച്, ക്ലാസ് റൂമുകൾ ഉപയോഗിച്ച് അറബിയും ഇംഗ്ലീഷും വ്യത്യസ്തമായ ഭാഷകൾ പഠിപ്പിച്ച് കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം സംവിധാനിച്ച് ആ പ്രദേശത്തുകാരുടെ അല്ലെങ്കിൽ മലയാളക്കരയുടെ മതബോധിക സമന്വയ വിദ്യാഭ്യാസത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട തുടക്കം മഹാനായ ചീക്കിലോട്ട് കുഞ്ഞമ്മദ് മുസ്ലിയാരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. മഹാനവരുടെ സ്വപ്നം ഇനിയും ധാരാളം റഹ്മാനിമാരെ സംബന്ധിച്ചിടത്തോളം നിരവധി റഹ്മാനിമാർ ആ സ്ഥാപനത്തിൽ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികൾ, വ്യത്യസ്തമായ മേഖലകളിൽ സേവനം ചെയ്യുന്ന ആളുകൾ മഹാനുഭാവൻ്റെ സ്വപ്ന പൂർത്തീകരണത്തിന് വേണ്ടി നിരന്തരമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാനുഭാവൻ്റെ
വലിയ ആശയും മഹാനുഭാവന്റെ വലിയ പ്രതീക്ഷയും ഈ സ്ഥാപനത്തിന്റെ പ്രിയപ്പെട്ട മക്കൾ ഇന്ത്യയുടെ ലോകത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ പ്രബോധന രംഗത്ത് നിറഞ്ഞു നിന്ന് ആ ദൗത്യം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ചിക്കിറോട്ട് കുഞ്ഞമ്മദ് മുസ്ലിയാർ എന്ന ആ വലിയ സൂഫി വര്യന്റെ, എല്ലാം ത്യജിച്ച ഒരു വലിയ മഹാമനീഷിയുടെ, അദ്ദേഹത്തിന്റെ കൂടെ നമ്മയൊക്കെ അള്ളാഹു സ്വർഗീയാരാമത്തെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ വലിയ മഹാമനീഷിയുടെ സ്വപ്ന പൂർത്തീകരണത്തിന് വേണ്ടി റഹ്മാനിമാരും പൂർവ്വ വിദ്യാർത്ഥികളും നിരന്തരമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. റഹ്മാനി എന്ന് പറയുന്ന വലിയ വിദ്യാഭ്യാസ സംവിധാനം, അത് ലീഡിംഗ് സ്കൂളായി, വനിതാ സംരംഭമായി, അഗതി വിദ്യാകേന്ദ്രമായി, ഹയർ സെക്കൻഡറി സ്കൂളായി, ഹൈസ്കൂളായി, വലിയ സ്വപ്ന പദ്ധതികളായി ഇന്നത് വ്യാപിച്ച് പരന്നു കിടക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനുഭാവന്റെ സ്വപ്ന പൂർത്തീകരണത്തിന് വേണ്ടി നിരന്തരമായി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകുമാറാവട്ടെ. അദ്ദേഹത്തെയും നമ്മയും അള്ളാഹു സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.